إلى حضرة روح نبينا وشفيعنا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين. إياك نعبد وإياك نستعين. اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين. آمين. بسم الله الرحمن الرحيم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم.
لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. لا إله إلا الله العظيم الحليم. لا إله إلا الله رب العرش العظيم. لا إله إلا الله رب السماوات ورب الأرض ورب العرش الكريم. إلهي أنت مقصودي ورضاك مطلوبي. إلهي أنت مقصودي ورضاك مطلوبي. إلهنا أنت مقصودنا ورضاك مطلوبنا. بسم الله الرحمن الرحيم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. اللهم صل على سيدنا محمد طب القلوب ودوائها وعافية الأبدان وشفائها ونور الأبصار وضيائها وعلى آله وصحبه وسلم. تقبل الله. الله تعالى സ്വീകരിക്കട്ടെ. അല്ലാഹു അർഹമായ പ്രതിഫലം മുഴുവൻ ആളുകൾക്കും അല്ലാഹു നൽകട്ടെ.
ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിക്കുകയും വാട്സപ്പിലും അതുപോലെ നമ്മുടെ കമന്റ് ബോക്സിലുമൊക്കെ ധാരാളം ആളുകൾ ദുആ വസിയത്തുകൾ അറിയിക്കുന്നുണ്ട്. അല്ലാഹു ജല്ല സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെയും ആവശ്യങ്ങൾ അല്ലാഹു പൂർണ്ണമായും അല്ലാഹു തആല സഫലീകരിച്ചു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ വിധേനയുള്ള പ്രയാസങ്ങളും അല്ലാഹു മാറ്റി കൊടുക്കട്ടെ. എല്ലാ ആവശ്യങ്ങളും അല്ലാഹു പൂർത്തീകരിച്ചു കൊടുത്ത് ജീവിതത്തിൽ ധാരാളം സന്തോഷങ്ങൾ അല്ലാഹു നൽകട്ടെ. ഒരുപാട് വിദേശത്തും സ്വദേശത്തും ജോലി ചെയ്യുന്ന ആളുകൾ ജോലിയിൽ ബറക്കത്തുണ്ടാകാനും ഉള്ള ജോലി അഭിവൃദ്ധിപ്പെടാനും ഒക്കെ ദുആ ചെയ്യാൻ ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു അവർക്ക് അഭിവൃദ്ധി നൽകട്ടെ. ജോലിയില്ലാത്തവർക്ക് പെട്ടെന്ന് അല്ലാഹു തആല അനുയോജ്യമായ തൊഴിലുകൾ അവരിലേക്ക് അല്ലാഹു എത്തിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹുസ് സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ് മിൻ ശർരി മാ ഖലഖ് വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ വമിൻ ശർരി നഫാഥാതി ഫിൽ ഉഖദ് വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ അഊദു ബിറബ്ബിൻ നാസ് മലിക്കിൻ നാസ് ഇലാഹിൻ നാസ് മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ് الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على رسولك سيدنا محمد وعلى آل سيدنا ومولانا محمد. أرحم الراحمين يا ലോക രക്ഷിതാവായ അല്ലാഹ്, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങളുടെ പാപങ്ങളെല്ലാം പുറത്തു തരണേ അല്ലാഹ്. ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ട് ഖബറുകളിൽ കഴിയുന്ന ഖബറാളികൾക്ക് നീ പുറത്തു കൊടുക്കണേ അല്ലാഹ്. അവരെയും ഞങ്ങളെയും സ്വർഗത്തിൽ ഒരുമിച്ച് കൂട്ടണേ അല്ലാഹ്. നരകം അവർക്കും ഞങ്ങൾക്കും നീ നിഷിദ്ധമാക്കണേ അല്ലാഹ്. അല്ലാഹുവേ, ഞങ്ങളുടെ ഈ കൂട്ടായ്മയിലൂടെ ധാരാളം ആളുകൾ എല്ലാ ദിവസവും പ്രദോഷ സമയങ്ങളിൽ അല്ലാഹ് നിന്നിലേക്ക് കരങ്ങൾ ഉയർത്തുന്നു റബ്ബേ. ഓരോരുത്തർക്കും നീറുന്ന നൂറ് ആവശ്യങ്ങൾ പ്രശ്നങ്ങളുണ്ട് റബ്ബേ. എല്ലാം പരിഹരിക്കണേ അല്ലാഹ്. ആവശ്യങ്ങൾ പൂർത്തീകരിക്കണേ അല്ലാഹ്. വിഷമങ്ങൾ ദൂരീകരിക്കണേ അല്ലാഹ്. മക്കളില്ലാത്തവരുണ്ട്, സ്വാലിഹീങ്ങളായ മക്കളെ കൊടുക്കണേ അല്ലാഹ്. അല്ലാഹുവേ, പടച്ച റബ്ബേ, വീടില്ലാത്തവരുണ്ട്, നീ അനുയോജ്യമായ ഭവനങ്ങൾ പ്രദാനം ചെയ്യണേ അല്ലാഹ്. ജോലിയില്ലാത്തവരുണ്ട് റബ്ബേ. വിദേശത്ത് വർഷങ്ങളായി പോയി കടന്ന് സ്ഥിരമായ ഒരു ജോലിയില്ലാത്ത ധാരാളം ആളുകളുണ്ട് റബ്ബേ. അവർക്ക് സ്ഥിരമായ വരുമാനങ്ങൾ എത്തിക്കണേ അല്ലാഹ്. തൊഴിലുകൾ എത്തിക്കണേ അല്ലാഹ്. തടസ്സങ്ങൾ നീക്കണേ അല്ലാഹ്. സ്വദേശത്ത് ജോലിയെടുക്കുന്ന ധാരാളം ആളുകളുണ്ട് റബ്ബേ. അവരുടെ തൊഴിലുകളിൽ ബറക്കത്ത് കൊടുക്കണേ, ഐശ്വര്യങ്ങൾ കൊടുക്കണേ, സ്ഥിരത കൊടുക്കണേ, നിലനിർത്തി കൊടുക്കണേ റഹ്മാനേ. തടസ്സങ്ങളൊക്കെ ദൂരീകരിക്കണേ അല്ലാഹ്. ഈമാൻ സലാമത്തിലാക്കി ഞങ്ങൾക്കെല്ലാം നീ റഹ്മാനെ നൽകണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കി തരണേ അല്ലാഹ്. ആഖിബത്ത് നന്നാക്കണേ റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ ആവശ്യങ്ങൾ പൂർത്തീകരിച്ചു തരണേ അല്ലാഹ്. ഞങ്ങളുടെ മാനസിക, ശാരീരിക, സാമ്പത്തിക വിഷമങ്ങൾ, പ്രയാസങ്ങൾ മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങൾ സാധുക്കളാണ് റബ്ബേ. ഞങ്ങളെ പരീക്ഷിക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് ആവശ്യമായതൊക്കെ നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഇറങ്ങിത്തിരിച്ച കാര്യങ്ങളിൽ നീ ബറക്കത്തും ഐശ്വര്യങ്ങളും നൽകണേ അല്ലാഹ്. അല്ലാഹ്, ഞങ്ങൾ ആരുടെ മുമ്പിലും നീ ഫളീഹത്തിലാക്കല്ല, മോശക്കാരാക്കല്ല അല്ലാഹ്. ഗർഭിണികളായ സഹോദരിമാരുണ്ട് റബ്ബേ. അവർക്ക് സുഖപ്രസവം നൽകണേ അല്ലാഹ്. അല്ലാഹുവേ, അവരുടെ വിഷമങ്ങളൊക്കെ മാറ്റി കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, മക്കള് വിദേശത്ത് പഠിക്കുന്നവരുണ്ട്, സ്വദേശത്ത് പഠിക്കുന്നവരുണ്ട്. അവരുടെ പഠനങ്ങളിൽ ബറക്കത്ത് കൊടുക്കണേ അല്ലാഹ്. അഭിവൃദ്ധി കൊടുക്കണേ, സ്ഥിരത കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, എല്ലാ വിധേനയും അവർക്ക് നീ കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയും എല്ലാം ഉത്സാഹവും നൽകണേ തമ്പുരാനെ. അല്ലാഹുവേ, മാതാപിതാക്കൾക്ക് ഗുണം ചെയ്യുന്ന മക്കളാക്കണേ അല്ലാഹ്. ഞങ്ങളുടെ മക്കളെ വഴിപിഴപ്പിക്കല്ല റഹ്മാനെ. ഒരു നിമിഷവും ഞങ്ങൾക്ക് അവരുടെ മോശപ്പെട്ട പ്രവൃത്തി കണ്ട് വിഷമിക്കുന്ന അവസ്ഥ ജീവിതത്തിൽ ഒരു സമയത്തും ഉണ്ടാക്കല്ല റഹ്മാനെ. അല്ലാഹുവേ, അവരുടെ നല്ല പ്രവർത്തനങ്ങൾ കണ്ട് സന്തോഷിക്കുന്ന അവസ്ഥ ഉണ്ടാക്കണേ റഹ്മാനെ. പടച്ച തമ്പുരാനെ റഹ്മാനെ, ഞങ്ങൾ മരിക്കുന്നതിന് മുമ്പ് പൊന്നാര നബിത്തങ്ങളെ ഒന്ന് കാണിച്ചു തരണേ അല്ലാഹ്.
ആ നബിത്തങ്ങളുടെ ജിമാറിൽ എത്തിക്കണേ അല്ലാ. മദീനയിലും മക്കത്തുൽ മുക്കറമയിലും ഒക്കെ എത്തിക്കണേ റഹ്മാനേ. അല്ലാ തമ്പുരാനെ, ഞങ്ങൾക്ക് കിബറില്ലാത്ത, അഹങ്കാരമില്ലാത്ത, ഉജ്ബില്ലാത്ത, നിഫാഖില്ലാത്ത ഹൃദയത്തിന്റെ ഉടമകളാക്കണേ തമ്പുരാനെ. പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ സന്തോഷിപ്പിക്കണേ അല്ലാ. ഞങ്ങൾ മരിക്കുന്ന സമയം കാമിലായ ഈമാൻ തന്ന് മരിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, സ്വന്തം ആവശ്യത്തിന് വേണ്ടി മറ്റൊരാളിന്റെ മുമ്പിലേക്ക് കൈനീട്ടുന്ന അവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾക്ക് വരുത്തല്ല തമ്പുരാനെ. അല്ലാഹുവേ, പടച്ച തമ്പുരാനെ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. നിന്നിലേക്ക് ഉയർത്തുന്ന കരങ്ങളെ നീ ഖായിബാക്കല്ല അല്ലാ. നീ ഖായിബാക്കല്ല റഹ്മാനെ. ഞങ്ങൾക്ക് നീ എല്ലാ സന്തോഷങ്ങളും ജീവിതത്തിൽ നൽകണേ അല്ലാ. ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ല റഹ്മാനെ. പടച്ച തമ്പുരാനെ, നീ പരാജയപ്പെടുത്തല്ല അല്ലാ. വിജയം നൽകണേ തമ്പുരാനെ. ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. اللهم صل على سيدنا محمد والآل أهل البيت سلم. صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على سيدنا محمد والآل أهل البيت سلم.